അയ്യോ, ഒരു സഹോദരി ദേവാലയത്തിൽ വന്നിരുന്ന് കരച്ചിലോട് കരച്ചില, കരച്ചില് മാത്രമാണോ പ്രാർത്ഥനയോട് പ്രാർത്ഥനയാ? എന്നാൽ ഈ പ്രാർത്ഥനയുടെ വാക്കുകൾ കേൾക്കുന്നവർക്കൊട്ടും മനസ്സിലാകുന്നുമില്ല. അവിടുത്തെ പുരോഹിതൻ വന്ന് ചോദിച്ചത്, ഹന്ന, നീ എന്താ രാവിലെ വല്ലോ മദ്യം വല്ലോ കഴിച്ചിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്? ഹന്ന പറയുന്നത്, അയ്യോ ദൈവദാസനെ അങ്ങനെ പറയരുത്, എന്റെ ഹൃദയത്തിന്റെ അകത്ത് വേദന ഞാൻ ദൈവമായിട്ട് പങ്കുവെക്കുക. എന്താ ഹന്നയ്ക്ക് ഇത്ര വേദന? കാരണം അവക്ക് തലമുറകളില്ലായിരുന്നു, വീട്ടിലെ പ്രതിയോഗിയാണ് അവളെ നിരന്തരം വേദനിപ്പിച്ചോണ്ടിരിക്കുക. പ്രാർത്ഥിച്ചു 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 ദിവസങ്ങൾ അവൾ പ്രാർത്ഥിച്ചു, ദൈവം ഒന്നും മിണ്ടുന്നില്ല, ഒന്നും ദൈവം മിണ്ടിയില്ല. എന്നാ ഒരു ദിവസം അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ ഒരു തീരുമാനം എടുത്തു. എന്താ തീരുമാനം അറിയോ? എനിക്കൊരു തലമുറയെ തരുവാണെങ്കിൽ ഞാനത് യഹോവയ്ക്ക് വേണ്ടി വേർതിരിച്ചേക്കാം. ആ തീരുമാനം സ്വർഗത്തിലെ ദൈവ ശ്രദ്ധ വെച്ച് കേട്ടു. ദൈവം അവൾക്ക് തലമുറയെ നൽകി. ദാൻ മുതൽ ബേർശേബ വരെ വിശ്വസ്ത പ്രവാചകൻ എന്നറിയപ്പെട്ട ശമുവേലായിരുന്നു അത്. അപ്പൊ എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയെ ദൈവം അവൾക്ക് കൊടുത്തതല്ലേ? പ്രിയപ്പെട്ടവരെ, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ഹന്നയ്ക്ക് എന്തുകൊണ്ടാ ഇത്രയും ദിവസങ്ങൾ ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടി വന്നേ? കാരണം ദൈവത്തിന്റെ ഹൃദയത്തിന്റെ അകത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ആ കാലങ്ങളിൽ ദൈവവചനം ഇല്ലായിരുന്നു, ദർശനമില്ലാത്ത ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ എനിക്ക് വേണ്ടി നിൽക്കാൻ ഒരാൾ വേണം, ഈ കാലഘട്ടത്തിൽ എന്റെ വക്താവായി നിൽക്കാൻ ഒരാളെ എനിക്ക് ആവശ്യമുണ്ട്. അത് ദൈവം തീരുമാനിച്ചു. പക്ഷേ ആ ദൈവത്തിന്റെ തീരുമാനത്തിനൊത്തവണ്ണം ഹന്ന എപ്പോൾ ഉയർന്നോ അവളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുമായി. പലപ്പോഴും നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാതിരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ, നമുക്കൊരു ടെൻഷൻ, ദൈവമേ എന്താ എൻ്റെ ജീവിതത്തിൽ ഒരു മറുപടി കാണാത്തേ? ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് കേട്ടോ, ദൈവത്തിന് നമ്മുടെ ഭവനത്തെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട് കേട്ടോ, ദൈവത്തിന് നമ്മുടെ തലമുറയെക്കുറിച്ചൊരു വലിയ പ്ലാൻ ഉണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഉയരുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്കും ഉത്തരമായിരിക്കും. അതുകൊണ്ട് ആ വലിയ ദൈവപദ്ധതിയെ തിരിച്ചറിയാൻ ഇന്ന് പകൽ എന്നെ സഹായിക്കണമേ കർത്താവേ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ ആരും ഒരു സഹായത്തിനില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ കർത്താവേ വേദന സഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭാരപ്പെടേണ്ട, സർവശക്തനായ ദൈവം നിന്നോടൊപ്പം ഉണ്ട്. ദൈവത്തിന്റെ ആ പദ്ധതികൾ തിരിച്ചറിഞ്ഞ് മുൻപോട്ട് ചുവടുവെക്കണമെന്ന ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ഇനിയും പ്രവർത്തിക്കും. നാം ഒറ്റയ്ക്കല്ല, ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നമുക്ക് പല നാളരുതി ഞാൻ ഏകനും അന്നാളിലാവനോടു ചൊല്ലി, പല നാളരുതി ഞാൻ ഏകനും അന്നാളിലാവനോടു ചൊല്ലി, ലോകാദ്യതോളവും കൂടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിതമായ നല്ല സമയത്തിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ സങ്കേതമായി, ഞങ്ങളുടെ കോട്ടയായി, ഞങ്ങളുടെ കൂടെയുള്ളതിനായി ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു കർത്താവേ. പല നാളിൽ ഞങ്ങൾ കരുതി ഞങ്ങളെ കരന്ന് അന്നാളിൽ ഞങ്ങളെ കൈവിടാതെ വണ്ണം ഞങ്ങളെ സൂക്ഷിച്ച് വഴി നടത്തിയ കർത്താവേ, ഇന്നും ഞങ്ങളെ ജയത്തോടെ നടത്തുവാൻ ശക്തിയുള്ള കർത്താവിന്റെ കരങ്ങളിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടതായ എല്ലാവരും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാവരും ദൈവം സൂക്ഷിക്കണമേ, പരിപാലിക്കുമാറാകണമേ. ഏകരെന്ന് തോന്നുന്ന സമയത്ത് അമ്മ ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന കർത്താവിന്റെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അവിടുന്ന് സഹായിക്കും, എല്ലാവരെയും ബലപ്പെടുത്തും. പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും ബ്ലസ് ചെയ്യുന്നു. കൃപ കൂടിയിരിക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.